സത്യത്തിന്റെ കാവലാളായി പ്രജാക്ഷേമം മാത്രം ജീവിതവ്രതമാക്കി ജീവിതം കഴിക്കേണ്ട ഒരു സന്യാസ്ത രാജാവാണ് ഹരിശ്ചന്ദ്ര മഹാരാജൻ. അങ്ങനെയുള്ള മഹാരാജൻ ഒരു സന്തതിയെ ആഗ്രഹിക്കാത്തതാണ് ഭേദമെന്നറിയുക. ഇനി പറയൂ, സന്തതി വേണമോ? വളരെ ഗൗരവമുള്ള ഒരു സത്യമാണ് വരുണഭഗവാൻ വെളിപ്പെടുത്തിയിരിക്കുന്നത്. വളരെ ആലോചിച്ചു വേണം ഒരു തീരുമാനമെടുക്കാൻ. സന്താന സൗഭാഗ്യമില്ലാതിരുന്നിട്ടും ഒരു സന്തതിയെ നൽകാൻ വരുണദേവൻ തയ്യാറാണെന്നിരിക്കെ ഇനിയൊരു ആലോചന വേണമോ? അത് ഹരിശ്ചന്ദ്രരാജൻ തീരുമാനിക്കട്ടെ. ആകെ ധർമ്മസങ്കടത്തിലായല്ലോ ദൈവമേ. ആചാര്യ, നാം എന്താണ് വേണ്ടത്? ശരിക്കും ഒരു പരിചന്തനം. ഹരിശ്ചന്ദ്രന്റെ തീരുമാനത്തെ ആശ്രയിച്ചിരിക്കും ഇനി അയോധ്യയുടെ ഭാവി. ആലോചിച്ച് ശരിയായ തീരുമാനം മാത്രം എടുക്കുക. പ്രണാമം ദേവി. മഹാറാണി എത്ര നേരമായി നടപ്പ് തുടങ്ങിയിട്ട്? യാഗം കഴിയുമ്പോൾ തിരുമനസ് വന്ന കാര്യം ഉണർത്തിക്കുമല്ലോ. ഒരല്പനേരം ക്ഷമയോടെ കാത്തിരുന്നാൽ മതി. കൊട്ടാരത്തിന് അനന്തരാവകാശിയായി ഒരു സന്തതി പിറക്കുമോ ഇല്ലയോ എന്ന് തീരുമാനമാകുന്ന നിർണായക നിമിഷങ്ങളാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. യാഗത്തിന്റെ ഫലം അറിയാതെ ഒരു സമാധാനവുമില്ല. ഇങ്ങനെ പരിഭ്രമിക്കാതെ സമാധാനിക്കണം മഹാറാണി. എല്ലാ യോഗ്യതകളുമുള്ള ഒരാൺകുഞ്ഞു തന്നെ കൊട്ടാരത്തിന്റെ അനന്തരാവകാശിയെ പിറന്നിരിക്കും. നിന്റെ നാവ് പൊന്നായിരിക്കട്ടെ. മഹാറാണി ആഗ്രഹിക്കുന്നതും ഒരാൺകുഞ്ഞിനെ തന്നെയാണ്. നിങ്ങൾ പോയിക്കോളൂ. നാരായണൻ നാരായണൻ. പ്രണാമം ദേവർഷേ. പ്രണാമം. യാഗശാലയിലെ വിശേഷങ്ങൾ അറിയാൻ എനിക്ക് ധൃതിയായി ദേവർഷേ. ആദ്യം ഒരു നല്ല വിശേഷമാണ് അറിയിക്കാനുള്ളത്. യാഗശാലയിലെ ഹോമകുണ്ടത്തിൽ നിന്നും സാക്ഷാൽ വരുണഭഗവാൻ ഉയർന്നു പൊങ്ങി ഏവർക്കും ദർശനം നൽകിയിരിക്കുന്നു. ഹരിശ്ചന്ദ്ര മഹാരാജന് കുടുംബസൗഖ്യം എന്നൊന്ന് വിധിച്ചിട്ടേയില്ല എന്നാണ് വരുണഭഗവാൻ അരുളി ചെയ്തത്. സത്യത്തിന്റെ കാവൽക്കാരനായി നിന്നുകൊണ്ട് പ്രജാക്ഷേമം മുൻനിർത്തി രാജ്യം ഭരിച്ചാൽ മതിയെന്നും ഒരു സന്തതി ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുകയേ ചെയ്യരുതെന്നുമാണ് വരുണദേവൻ തുടർന്ന് അരുളി ചെയ്തത്. എന്നിട്ട് മഹാരാജൻ എന്ത് പറഞ്ഞു? ഒന്നും പറഞ്ഞിട്ടില്ല. വരുണദേവൻ മറഞ്ഞിട്ടില്ല. ഹരിശ്ചന്ദ്രന് ഒരു സന്തതിയെ വരമായി നൽകാൻ തയ്യാറായി നിൽക്കുകയാണ് അദ്ദേഹം. ചന്ദ്രമതി, സന്തതിയെ വേണ്ടെന്ന് പറഞ്ഞ് ഈ ഒരവസരം കൈവിട്ടാൽ പിന്നെ ഒരവസരം ഉണ്ടായെന്ന് വരില്ല. നാം എന്താണ് വേണ്ടത്? യാഗശാലയിൽ പോയി ഹരിശ്ചന്ദ്രനെ കണ്ട് സന്തതിയെ വേണമെന്ന വരം സ്വീകരിക്കാൻ പ്രേരിപ്പിക്കുക. അല്ല, സന്തതിയെ വേണമെന്ന് ചന്ദ്രമതിക്ക് നിർബന്ധമുണ്ടെങ്കിൽ മതി. നിർബന്ധമുണ്ട്, നമുക്ക് സന്തതിയെ വേണം. എന്നാൽ വേഗം ചെല്ലൂ. നാരായണൻ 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 നാരായണൻ. ഹരിശ്ചന്ദ്ര, നേരം വൈകുന്നു. ഇനി ഊജിതമായ ഒരു തീരുമാനം എടുത്തില്ലെങ്കിൽ വരം വേണമോ വേണ്ടയോ എന്ന് ഒരു തീരുമാനം പറയുക. അയോധ്യാപുരിക്ക് ഒരു അനന്തരാവകാശി വേണമെന്ന മോഹം നമുക്കും പത്നിക്കും ഇന്നോ ഇന്നലെയോ ഉണ്ടായതല്ല. ഒരു സന്തതി ഉണ്ടാകാനുള്ള വിധി ഞങ്ങൾക്കില്ല എന്നുള്ള സത്യം ആദ്യമായി അറിയുന്നത് അങ്ങയിൽ നിന്നാണ്. ആ വിധിക്ക് കീഴടങ്ങാനാണ് നാം ഇഷ്ടപ്പെടുന്നത്. സത്യത്തിന്റെ കാവലാളായി
പ്രജാക്ഷേമം മുൻനിർത്തിയുള്ള ഭരണത്തിന് വിധിയില്ലാത്ത കുട്ടി വിഘാതമാവുകയാണെങ്കിൽ നാം സന്താനമോഹം ഉപേക്ഷിക്കുന്നു. നമുക്കൊരു മാതാവാകാനുള്ള മോഹവും അവകാശവും നിഷേധിക്കാൻ രാജാവിന് അധികാരമില്ല. മംഗല്യം കഴിഞ്ഞ ഏതൊരു സ്ത്രീക്കും മനസ്സിൽ രൂഢമൂലമാകുന്ന സത്യം ഒരു സന്തതിയുടെ മാതാവാകണം. അത് മാത്രമേ നാം മോഹിച്ചിട്ടുള്ളൂ. നമുക്കും ഒരു മാതാവാകണം, ഒരു സന്തതി ഉണ്ടാകണം. ഇല്ലെങ്കിൽ നാം ജീവത്യാഗം ചെയ്തിരിക്കും. ചന്ദ്രമതി, അവിവേകം അരുത്. നമുക്ക് വിധിച്ചിട്ടില്ലാത്ത കുഞ്ഞ് ഒരിക്കലും ഗുണം ചെയ്യില്ല. ആപത്തുകളെ പ്രതീക്ഷിക്കേണ്ടു. ദയവായി സന്താനമോ ഉപേക്ഷിക്കണം. അതുതന്നെയാണ് ചന്ദ്രമതി നമ്മുടെ ഈ അഭിപ്രായം. അനർത്ഥങ്ങളുടെ ആകെ തുകയായേക്കാവുന്ന ഒരു കുഞ്ഞ് അയോധ്യയ്ക്ക് വേണ്ട. അയോധ്യയിൽ ജനിക്കാൻ ആ കുഞ്ഞിന് യോഗമുള്ളപ്പോൾ വേണ്ടെന്ന് വെക്കേണ്ട കാര്യവുമില്ല. വേണം. അനന്തര ഫലങ്ങൾ എന്തു തന്നെ ആയാലും വരുണദേവൻ സങ്കല്പിച്ച കുഞ്ഞിനെ നമുക്ക് കിട്ടിയിരിക്കണം. അതെ നാരായണൻ. ഹരിശ്ചന്ദ്ര മഹാരാജൻ, ഇനിയും കാത്തു നിൽക്കാൻ നമുക്ക് സാധ്യമല്ല. തീരുമാനം പറയുക. റാണിയുടെ തീരുമാനം തന്നെ നടക്കട്ടെ. വരുണദേവ, നമുക്കൊരു കുഞ്ഞു പിറക്കണം. നാരായണൻ, നാരായണൻ. നാം അനുഗ്രഹിച്ച് നൽകുന്ന പായസപ്രസാദം കഴിച്ചാൽ സന്തതി പിറന്നിരിക്കും. നാരായണൻ. ചന്ദ്രമതി, നിങ്ങൾക്ക് കുടുംബ സൗഖ്യവും സന്താന സൗഭാഗ്യവും വിധിച്ചിട്ടില്ലെന്ന് നാം ഓർമ്മിപ്പിച്ചതാണല്ലോ. അതിനാൽ നിങ്ങൾക്ക് പിറക്കാൻ പോകുന്ന കുഞ്ഞിനെ നമുക്ക് ബലി നൽകിയിരിക്കണം. ആ വരം സ്വീകാര്യപ്രദമാണെങ്കിൽ മാത്രം നാം നൽകിയ പായസപ്രസാദം കഴിച്ചുകൊള്ളുക. നാരായണൻ, നാരായണൻ. ചന്ദ്രവതി, ഒരു കുഞ്ഞുണ്ടാകുമെന്ന് ഉറപ്പുണ്ടായിട്ടല്ലേ വരുണദേവനിൽ നിന്നും പ്രസാദം ഏറ്റുവാങ്ങിയത്? എന്നിട്ട് പ്രസാദം സേവിക്കാത്തതെന്ത്? പ്രസാദം കഴിച്ചാൽ കുഞ്ഞുണ്ടാകുമെന്ന് നാം വല്ലാതെ ഭയക്കുന്നു. ഇത് നല്ല തമാശ. ഒരു കുഞ്ഞുണ്ടാകണമെന്ന ചന്ദ്രവതിയുടെ അടങ്ങാത്ത മോഹത്തെ മാനിച്ചല്ലേ നാം പുത്രകാമേഷ്ടി യാഗം നടത്തിയത്? നമ്മുടെ യാഗം തികച്ചും കുറ്റമറ്റതായിരുന്നു. അതുകൊണ്ടല്ലേ വരുണദേവൻ പ്രത്യക്ഷപ്പെട്ടതും പ്രസാദം നൽകിയതും.
ആശയക്കുഴപ്പവും ചിന്താക്കുഴപ്പവുമായി പ്രസാദത്തിന്റെ മുമ്പിൽ അധികനേരം നിൽക്കാൻ പാടില്ല. ഒരു കുഞ്ഞുണ്ടായാൽ അതിനെ വരുണദേവന് ബലി കൊടുക്കണമെങ്കിൽ കുഞ്ഞുണ്ടാകാതിരിക്കുന്നതല്ലേ ഭേദം? നിർത്ത്! ഇങ്ങനെ ഒരു സാഹസം പാടില്ല എന്ന് നാം മുന്നറിയിപ്പ് നൽകിയതല്ലേ? ഒരു അമ്മയാകാനുള്ള സ്ത്രീയുടെ ആഗ്രഹം എന്താണെന്ന് അങ്ങേക്ക് മനസ്സിലാവില്ല. കുഞ്ഞിനെ ബലി കൊടുക്കാമെന്ന നമ്മുടെ വാക്ക് പാലിച്ചില്ലെങ്കിലുണ്ടാവുന്ന ഭവിഷ്യത്ത് റാണിക്ക് മനസ്സിലാവില്ല. നിങ്ങൾ തമ്മിലുള്ള തർക്കം തന്നെ നടക്കട്ടെ. തർക്കത്തിനൊടുവിൽ നിങ്ങൾക്ക് തന്നെ തീരുമാനമെടുക്കാം, പ്രസാദം ഉപയോഗിക്കണോ ഉപേക്ഷിക്കണോ എന്ന്. യാഗത്തിന് വന്ന പുരോഹിതന്മാരെ മാന്യമായി പറഞ്ഞയക്കേണ്ട ചുമതല നമുക്കാണല്ലോ. ഭാവിയിൽ കൊട്ടാരത്തിൽ വളരെയേറെ വൈകാരിക പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ഈ പായസം കാരണമാകും. ഇത് കഴിക്കരുത് ചന്ദ്രമതി, നമുക്കിത് പുറത്തു കളയാം. നാരായണൻ നാരായണൻ. ഹരിശ്ചന്ദ്ര മഹാരാജൻ എന്ത് അവിവേകമാണ് ഈ പറയുന്നത്! പായസം വലിച്ചെറിഞ്ഞാൽ പിന്നെ ഈ ജന്മം സന്താന സൗഭാഗ്യം ഉണ്ടാകാൻ പോകുന്നില്ല. കുട്ടിയെ ബലി കൊടുക്കുന്ന കാര്യം നമുക്ക് ചിന്തിക്കാൻ പോലും ആകുന്നില്ല. ആദ്യം ഒരു കുഞ്ഞ് ജനിക്കട്ടെ, തൽക്കാല പ്രശ്ന പരിഹാരമാകട്ടെ. കുഞ്ഞിനെ ബലി കൊടുക്കാതിരിക്കാനാകുമോ എന്ന കാര്യം നമുക്ക് വഴിയേ ചിന്തിക്കാം. കുഞ്ഞിനെ കുരുതിയിൽ നിന്ന് ഒഴിവാക്കാൻ വസിഷ്ഠ മഹർഷി എന്തെങ്കിലും ഒരു കാരണം കണ്ടെത്താതിരിക്കില്ല. നാരായണൻ നാരായണൻ. പ്രസാദം സേവിക്കാമല്ലേ? ശരിക്കും ആലോചിച്ചിട്ട് മതി. വരുണദേവൻ വരമായി തന്ന പ്രസാദം വലിച്ചെറിഞ്ഞാൽ മറ്റെന്തെങ്കിലും മഹാദുരന്തമാണ് സംഭവിക്കാൻ പോകുന്നതെങ്കിലും വരുന്നത് വരട്ടെ മഹാരാജൻ. പായസം കഴിച്ച റാണി ഗർഭം ധരിച്ചു, യഥാസമയം ഒരാൺകുഞ്ഞിനെ പ്രസവിച്ചു. ആൺകുഞ്ഞിനവർ രോഹിതാശ്വൻ എന്ന നാമകരണവും നടത്തി. അതിരറ്റ സന്തോഷത്തോടും വാത്സല്യത്തോടും കൂടി രാജാവും രാജ്ഞിയും കുഞ്ഞിനെ വളർത്തി. കുഞ്ഞിനെ വിശക്കുമ്പോൾ ഊട്ടാനും ഉറക്കം വരുമ്പോൾ ഉറക്കാനും അമ്മ മഹാറാണി തന്നെ മുൻകൈയെടുത്തു. മകനെ, അമ്മയുടെ പൊന്നോമിന് പുത്രനല്ലേ, ഉറങ്ങ്, മതിയാവോളം ഉറങ്ങ്. അങ്ങനെ വേണ്ടുവോളം വിശ്രമിച്ച് എഴുതിയിട്ടാലല്ലേ കളിച്ചിരികിൽ കൊണ്ട് അന്തപുരത്തെ ഇളക്കി മറിക്കാനാകൂ. ഉറങ്ങു മകനെ രോഹിതാശ്വ, ഉറങ്ങ്. പ്രണാമം മഹാറാണി. മഹാറാണി, ഇങ്ങനെ തൊട്ടിലാട്ടിയാൽ കുഞ്ഞു തിരുമനസ് ഉറങ്ങില്ല. തോളിലിട്ട് നടന്ന് താരാട്ട് പാടിയാലേ ഉറങ്ങും. കുഞ്ഞിനെ ഇങ്ങ് തരൂ മഹാറാണി. വേണ്ട വേണ്ട, തെറ്റമ്മ തന്നെ താരാട്ട് പാടി ഉറക്കിയാലേ കുഞ്ഞിന്റെ ഉറക്കം പൂർണ്ണമാകും. അല്ലെങ്കിൽ തന്നെ പിഞ്ചു കുഞ്ഞിനെ അങ്ങനെ മാറി മാറി എടുക്കാനൊന്നും പാടില്ല, പിഞ്ചു ശരീരമല്ലേ. മകൻ ഉറങ്ങിക്കും. നമ്മുടെ അവസ്ഥ നിങ്ങൾക്കറിയില്ല. കുഞ്ഞില്ലാത്ത ദുഃഖഭാരം എത്രയോ കാലം ചുമന്നവളാണ് നാം. ദൈവം ഒരു കുഞ്ഞിനെ നൽകിയപ്പോ എപ്പോഴും അതിനെ ലാളിച്ചും കുഞ്ചിച്ചും ഓമനിച്ചും വേണം നാം അനുഭവിച്ച ദുഃഖഭാരം ഇറക്കി വയ്ക്കാൻ. മാതാവിന്റെ സ്നേഹം അതിന്റെ എല്ലാ പൂർണ്ണതയോടും കൂടി നമ്മുടെ മകൻ അനുഭവിച്ചിരിക്കണം. ഒരു മാതാവിന്റെ സ്വാർത്ഥതയാണിത്. കണ്ടില്ലേ പൊന്നുണ്ണിയുടെ കുസൃതികൾ? അമ്മയുടെ താരാട്ടുപാട്ട് കേട്ടാലേ കുമാരന് ഉറക്കം വരികയുള്ളൂ, അടിയങ്ങൾ നിൽക്കുന്നില്ല.
ഒരു കുഞ്ഞിനെ പ്രസവിച്ചപ്പോൾ മഹാറാണിക്ക് തോഴിമാരായ അടിയങ്ങളെയൊന്നും കണ്ണ് ദൃഷ്ടിയിൽ കണ്ടുകൂടാതായി. ഇങ്ങനെയുണ്ടോ ഒരു പുത്രസ്നേഹം? ഞങ്ങൾ പോകുന്നു. അങ്ങിതൊരു കുഞ്ഞിനെ കാണാൻ വന്നില്ലല്ലോ എന്ന് ചിന്തിച്ചിരിക്കുകയായിരുന്നു നാം. നോക്കു മഹാരാജൻ, നമ്മുടെ പൊന്നോമന പുത്രൻ ആർത്തിച്ചിരിക്കുന്നത് കണ്ടില്ല. നോക്കു മഹാരാജൻ, നമ്മുടെ പൊന്നോമന പുത്രൻ ആർത്തിച്ചിരിക്കുന്നത് കണ്ടില്ല. വിശാലമായി നീട്ടി, അത് ഭാഗ്യലക്ഷണമാണ്. ചൈതന്യം തുളുമ്പുന്ന കണ്ണുകൾ, നീണ്ട അഗ്രം കോർത്ത നാസിക, അതും ഭാഗ്യലക്ഷണമാണ്. നോക്കൂ മഹാരാജൻ, പൂർണ്ണചന്ദ്രൻ ഉദിച്ച പോലുള്ള തേജസ്സാണ് നമ്മുടെ കുഞ്ഞിന്. എന്താ അങ്ങേക്കൊരു വിഷമം? കുട്ടിയെ കാണാൻ അങ്ങേക്ക് താല്പര്യമില്ലേ? താല്പര്യക്കുറവൊന്നുമില്ല, പക്ഷേ എന്താണ് ഒരു പക്ഷേ? അങ്ങയുടെ അനന്തരാവകാശിയാണ് ഈ പുത്രൻ. അവനെ എന്തുകൊണ്ടാണ് അവഗണിക്കുന്നത്? ചന്ദ്രവതി, കുടുംബ സൗഖ്യം അനുഭവിക്കാൻ നമുക്ക് യോഗമില്ല. എന്നായാലും വരുണദേവന് ബലി കൊടുക്കേണ്ട കുട്ടിയല്ലേ ഇത്? അവനെ കൂടുതൽ കൊഞ്ചിച്ചും ലാളിച്ചും ഹൃദയത്തിൽ ഏറ്റുപിടിച്ചാൽ പിന്നെ ഒരിക്കലും ഇവനെ ബലി കൊടുക്കാൻ മനസ്സ് വരില്ല. അതുകൊണ്ട് കുഞ്ഞുമായിട്ടുള്ള ആത്മബന്ധം കൂടുതൽ വളർത്താതിരിക്കുന്നതാണ് നല്ലത്. പറയുന്നത് അമ്മയ്ക്ക് കുഞ്ഞുമായി ആത്മബന്ധം പാടില്ലെന്നോ? എന്നെ നാം പറഞ്ഞില്ല, കുഞ്ഞിനെ വരുണദേവന് നൽകി നമ്മൾ വാക്ക് പാലിക്കണ്ടേ ചന്ദ്രപതി? ഇല്ല, നമ്മുടെ കുഞ്ഞിനെ നാം ആർക്കും വിട്ടുകൊടുക്കില്ല. നമ്മുടെ കുഞ്ഞിന്റെ മുഖത്തേക്ക് ഒരു നിമിഷം അങ്ങ് മനസ്സുറപ്പോടെ നോക്കിയാലും സൗന്ദര്യത്തിടമ്പിനെ ബലിയർപ്പിക്കാൻ അങ്ങേക്ക് മനസ്സ് വരില്ല. വരുണദേവനല്ല, സാക്ഷാൽ വിഷ്ണു ഭഗവാൻ വന്ന് ചോദിച്ചാൽ പോലും നാം കുഞ്ഞിനെ വിട്ടുകൊടുക്കില്ല. ദയവ് ചെയ്തു അങ്ങ് എന്നെ ഇക്കാര്യത്തിൽ നിർബന്ധിക്കരുത്. സ്വന്തം കുഞ്ഞിനെ വിട്ടുകൊടുക്കുന്നതിൽ റാണി വിസമ്മതം പ്രകടിപ്പിച്ചതിൽ യാതൊരു കുറ്റവും പറയാൻ സാധിക്കില്ല. മഹർഷി, സാക്ഷാൽ വിഷ്ണുദേവൻ വന്ന് ചോദിച്ചാലും ബലി നൽകാൻ കുട്ടിയെ വിട്ടുകൊടുക്കില്ലെന്ന ഉറച്ച നിലപാടിലാണ് ചന്ദ്രമതി. രാവും പകലും ഒഴിയാതെ ചന്ദ്രമതി കുഞ്ഞിനെ ലാളിച്ചുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞിനെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്ന ആത്മഹർഷം ചന്ദ്രമതി അനുഭവിക്കുമ്പോൾ ഹൃദയം പിളർന്നു പോകുന്ന നൊമ്പരമാണ് നാം അനുഭവിക്കുന്നത്. വരുണദേവന് കൊടുത്ത വാക്ക് പാലിക്കണമല്ലോ. ഇതിനെന്താ മഹർഷേ ഒരു പരിഹാരമാർഗം? സ്വയം അനർത്ഥം ഉണ്ടാക്കി വെച്ചവർ തന്നെ അതിനുള്ള പരിഹാരമാർഗവും കണ്ടെത്തണം.
കുഞ്ഞിനെ ബലി കൊടുക്കണമെന്ന ഉപാധിയോടെ കുഞ്ഞിനെ വരമായി സ്വീകരിക്കരുതെന്ന് നാം വേണ്ട വിധത്തിൽ ഉപദേശിച്ചതല്ലേ? അനുസരിച്ചോ. വരുണദേവൻ ക്ഷിപ്രകോപിയാണ്, ദേവേന്ദ്രൻ പോലും ഭയപ്പെടുന്ന ദേവപ്രമുഖനാണ്. വരുണദേവനോട് വാക്ക് പാലിച്ചില്ലെങ്കിൽ അയോധ്യയുടെ സർവനാശമായിരിക്കും ഫലം. ഈ വൈതരണി മറികടക്കാൻ നമുക്കൊരു മാർഗവും തോന്നുന്നില്ല. നാം നിസ്സഹായനാണ് മഹാരാജൻ. നാരായണൻ നാരായണൻ. പ്രണാമം ദേവർഷേ. പ്രണാമം ദേവർഷേ. പ്രണാമം. അയോധ്യയുടെ കുലഗുരുവായ വസിഷ്ഠ മഹർഷി ഹരിശ്ചന്ദ്ര മഹാരാജനെ ഇങ്ങനെ കൈയൊഴിയാൻ പാടുണ്ടോ? ഒരു പെറ്റമ്മയുടെ കോപത്തിനും ശാപത്തിനും മുന്നിൽ വരുണദേവന്റെ കോപത്തിനും ശാപത്തിനും യാതൊരു പ്രസക്തിയുമില്ലെന്ന് അങ്ങ് ധരിച്ചാലും. കുഞ്ഞിനെ ബലി നൽകാമെന്ന് നാം വരുണദേവന് കൊടുത്ത സത്യം ലംഘിച്ചേക്കാം. സത്യത്തിന്റെ കാവൽക്കാരനായ ഹരിശ്ചന്ദ്രൻ സത്യലംഘനം നടത്തിയാൽ അതിന്റെ തിക്തഫലം അനുഭവിച്ചിരിക്കും.